ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സിറ്റ് ഔട്ടിൽ ഇരിഞ്ഞപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. തെങ്ങിൻ്റെ മുകളിൽ ഒരു പരുന്ത് ഒറ്റയ്ക്ക് വിഷമത്തോടെ ഇരിക്കുന്നുള്ള പോലെ തോന്നി. അതിൻ്റെ കൂട്ടായിട്ട് എന്തോ പ്രശ്നമായാന്ന് തോന്നുന്നുണ്ട്. എന്തു പറ്റിയാന്ന് ചോദിക്കാൻ തോന്നി, പക്ഷേ തെങ്ങിൻ്റെ മുകളിലോ ആയതുകൊണ്ട് കയറാൻ വയ്യ. ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. സീ യു. ബൈ.